हरे कृष्णा। हरे हरे कृष्ण कृष्ण माताजी। हरे कृष्ण हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। प्रणाम माता जी। हरे कृष्ण प्रणाम माताजी। हरे कृष्ण हरे कृष्ण हरे कृष्णा। ओम नमो हरे भगवते कृष्ण प्रणाम वासुदेवाय। माताजी। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, 5ാമത്തെ അധ്യായമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അതാണ് 5ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 5ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ 4ാമത്തെ അധ്യായം കണ്ടു. ഏതായിരുന്നു 4ാമത്തെ അധ്യായം? അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം. എന്തൊക്കെയാ പഠിച്ചത് അതില്? ഓർമ്മയുണ്ടോ? എന്തൊക്കെയാ പഠിച്ചത് ഇന്നലെ? അതീന്ദ്രിയ ജ്ഞാനം നല്ല നല്ല ശ്ലോകങ്ങളൊക്കെ ഇന്നലെ പഠിച്ചത്. യോഗം. ഭഗവാൻ അർജുനന് ഗീത ഉപദേശിക്കുന്നതിന് മുന്നേ ആദ്യമായി വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. മനുവിനെ ഉപദേശിച്ചു. മനുവിന്, പിന്നെ ഇക്ഷ്വാകുവിന്, മനു ഭഗവാന്. മനു ആർക്ക്? ഇക്ഷ്വാകു. മനുഷ്യാഗുവിന് ഉപദേശിച്ചു കൊടുത്തു അല്ലെ. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു. പിന്നെ നമ്മളതില് വേറെന്താ നല്ല ശ്ലോകങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ല. കുറെ പരിചയമുള്ള ശ്ലോകമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. പരിത്രാണായ സാധുവിന ഭഗവത്ഗീത പരിചയമുള്ളത് ആ ശ്ലോകങ്ങളൊക്കെ ഉണ്ട് അല്ലെ. നമുക്ക് ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുന്നത്, എന്തിനാണ് അവതരിക്കുന്നത് എന്നൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഭഗവാന്റെ ജനനത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും എന്തുണ്ടാവില്ല, ഒരു പുനർജന്മം ഉണ്ടാവില്ല എന്ന് കണ്ടു നമ്മൾ അല്ലെ. നമ്മളത് മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നതെന്ന് പറഞ്ഞു. ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനും വേണ്ടി, കർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളത് കണ്ടു. പിന്നെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ഭഗവാന്റെ കലിയുഗത്തിലെ രഹസ്യ അവതാരം ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഭക്തന്മാരുടെ മനോഭാവം അറിയാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട്, ഒരു ഭക്തന്റെ മനോഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു അവതരിച്ചതായിട്ട് നമ്മൾ ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചതായിട്ട് കണ്ടു. അപ്പൊ നമ്മൾ ഇനി ഇന്നത്തെ അധ്യായം 5ാമത്തെ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അതാണ് നമ്മുടെ 5ാമത്തെ അധ്യായം. 5ാമത്തെ അധ്യായത്തില് എന്തിനെ കുറിച്ചാണ് 5ാമത്തെ അധ്യായത്തിൽ പറയുന്നത്? അർജുനന്റെ സംശയമാണ്. അതായത് ഭക്തിപൂർവ്വം കർമ്മം ചെയ്യുന്നതാണോ അതോ കർമ്മ സന്യാസം, അതായത് സന്യാസം, കർമ്മത്തിന്റെ കർമ്മം ത്യജിക്കുക, അതാണോ, ഏതാണ് ശ്രേഷ്ഠമെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കർമ്മത്യാഗമാണോ ഭക്തിപൂർവ്വം കർമ്മം ചെയ്യുന്നതാണോ, ഇതിലേതാണ് നല്ലതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അതാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ വിശദീകരിച്ച് നമുക്ക് തരുന്നത്. അതാണ് 5ാമത്തെ അധ്യായം. പോകാം 5ാമത്തെ അധ്യായത്തിലേക്ക്. 5ാമത്തെ അധ്യായത്തിന്റെ ഒന്നുകൂടി പറയാൻ പറ്റുമോ? 5ാമത്തെ അധ്യായത്തിന്റെ എന്ത് മാതാജി? കർമ്മയോഗം വരാണ് മാതാജി, ശ്ലോകത്തിലേക്ക് കേട്ടോ. സന്യാസം കർമ്മണം കൃഷ്ണ. ഹരേ കൃഷ്ണ. 5ാമത്തെ ഹരേ കൃഷ്ണ. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ
പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാം. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ്, ഒരിക്കൽ അങ്ങ് എന്നോട് പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു, അതായത് കർമ്മത്യാഗം ചെയ്യാൻ പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു ഭക്തിപൂർവ്വം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു, ഭക്തിപൂർവ്വം കർമ്മം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണോ അത് എനിക്ക് പറഞ്ഞു തരൂ ദയവായി എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഒന്നുകിൽ ഭഗവാൻ പറഞ്ഞു എന്താണ്? കർമ്മം ത്യജിക്കാൻ, കർമ്മത്യാഗം ചെയ്യാൻ, സന്യാസം. അതാണോ ചെയ്യേണ്ടത്? ഭക്തിയോടുകൂടി കർമ്മം ചെയ്യലാണോ? ഏതാണ് ഏറ്റവും നല്ലതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മം പരിത്യാഗം ചെയ്യുന്നതും കർമ്മം ത്യജിക്കുന്നതും ഭക്തിയുതമായിട്ട് കർമ്മം ചെയ്യുന്നതും, ഭക്തിയോടുകൂടി ഭഗവാന് കർമ്മം ചെയ്യുന്നതും രണ്ടും എന്ത് തന്നെയാണ്? മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താണ്? എങ്കിലും. അവിടെ ഒരു എങ്കിലും പറഞ്ഞിട്ട് എന്താ ഭഗവാൻ പറഞ്ഞത്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ ഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്യുന്നത് തന്നെയാണ് എന്ത്? കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ നല്ലത് ഭക്തിപൂർവ്വം ഭഗവാന് സേവനം ചെയ്യുന്നതാണെന്ന് ഭഗവാൻ പറയാണ്. നമുക്ക് ഇതിലൊരു ഉദാഹരണത്തിലൂടെയാണ് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇവിടെ ഒരു രാജാവിന്റെ കഥയാണ് പറഞ്ഞു തരുന്നത്. നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ കഥ. നൃഗൻ അതായത് ഇവിടെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്ന ഒരു രാജാവിന്റെ കഥ. ഈ രാജാവ് എപ്പോഴും സ്വർഗലോകത്ത് പോകാം, പുണ്യഫലങ്ങൾ അനുഭവിക്കുക എവിടെയാണ്? സ്വർഗത്തിലാണല്ലോ. അപ്പൊ സ്വർഗലോകത്തിൽ പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ദാനം ചെയ്യും. അതും ഏറ്റവും ശ്രേഷ്ഠമായ ദാനം, സാത്വികമായിട്ടുള്ള ദാനം ചെയ്യും. അതായത് ബ്രാഹ്മണർക്ക് എന്നും പശുക്കളെ ദാനം കൊടുക്കുന്നതാണ് ആര് ചെയ്യുന്നത്? ഈ രാജാവ് ചെയ്യുന്നത്. എല്ലാ ദിവസവും എന്ത് ചെയ്യും? ശ്രേഷ്ഠരായിട്ടുള്ള, അതിന് യോഗ്യതായിട്ടുള്ള ബ്രാഹ്മണന്മാരെ കണ്ടുപിടിച്ച് അവർക്ക് എല്ലാ ദിവസവും പശുക്കളെ ദാനം കൊടുക്കും. ഏറ്റവും ശ്രേഷ്ഠമായ ദാനമാണ് പശുക്കളെ ദാനം ചെയ്യാന്ന് പറഞ്ഞ. അപ്പോ ഈ രാജാവ് എന്നത് ചെയ്യും. എന്താണ് ലക്ഷ്യം? പുണ്യം അനുഭവിക്കുക, സ്വർഗലോകത്ത് പോകാനായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും അത് ചെയ്യും. അങ്ങനെ ഒരു ദിവസം രാജാവ് പതിവ് പോലെ തന്നെ ഒരു ബ്രാഹ്മണനെ കണ്ടുപിടിച്ച് ആ ബ്രാഹ്മണന് പശുവിനെ ദാനമായിട്ട് കൊടുത്തു. ആ പശുവിനെയും കൊണ്ട് ബ്രാഹ്മണൻ പോയി. പക്ഷെ വൈകുന്നേരം ആയപ്പോ ഈ ബ്രാഹ്മണൻ അറിയാതെ ഈ പശു ബ്രാഹ്മണന്റെ വീട്ടില് അവിടെ നിന്ന് അഴിഞ്ഞിട്ട് രാജാവിന്റെ കൊട്ടാരത്തിലെ മറ്റുള്ള പശുക്കളുടെ കൂട്ടത്തിൽ വന്ന് നിന്നു. രാജാവ് ഇതിനറിയില്ല. പിറ്റേ ദിവസം രാജാവ് വീണ്ടും എന്ത് ചെയ്തു? വേറൊരു ബ്രാഹ്മണനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് പശുവിനെ ദാനം കൊടുത്തു. രാജാവിന്റെ നിർഭാഗ്യം കൊണ്ടാകാം തലേ ദിവസം മറ്റേ ബ്രാഹ്മണന് കൊടുത്ത ആ പശുവിനെ തന്നെയാണ് ഇന്ന് ഈ ദിവസവും ആർക്ക് കൊടുത്തത്? ദാനമായിട്ട് ഈ ബ്രാഹ്മണനും കൊടുത്തത്. അപ്പോൾ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ രാവിലെ നോക്കിയപ്പോൾ പശുവിനെ കാണാതെ വന്നപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് രാജാവിന്റെ അടുത്ത് കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ ഇന്ന് ദാനം കിട്ടിയ പശുമായിട്ട് മറ്റു ബ്രാഹ്മണൻ പശുവിനെയും കൊണ്ട് പോകണം. അപ്പൊ ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് ഈ പശുവിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് തന്നെ ഇന്നലെ നഷ്ടപ്പെട്ടു പോയ പശുവാണെന്നുള്ളത്. അങ്ങനെ അവർ തമ്മിൽ തർക്കാവും. രണ്ടുപേരും ആരുടെ അടുത്തെത്തും? രാജാവിന്റെ അടുത്തെത്തും. രാജാവിന് കാര്യം മനസ്സിലായി. രാജാവ് ആകെ സങ്കടത്തിലായി. കാരണം ആരെങ്കിലും ഒരാള് അവിടെ സമ്മതിച്ചാലേ രാജാവിന് അവിടെ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ രണ്ടുപേരും രാജാവിന്റെ അഭ്യർത്ഥന കേൾക്കില്ല. രണ്ടുപേർക്കും ഈ പശു തന്നെ മതി. അങ്ങനെ ലാസ്റ്റ് ഇവർ രണ്ടുപേരും ആ പശുവിനെ അവിടെ ഇട്ട് രാജാവിനെ ശപിച്ചിട്ട് പോകും. രാജാവ് എന്തിനതൊക്കെ ചെയ്തത്? ശാപം കിട്ടാനാണോ? അല്ല, പുണ്യം കിട്ടാൻ വേണ്ടി ചെയ്തതല്ലേ. പക്ഷെ നേരെ മറിച്ച് അവിടെ രാജാവിന് എന്താ സംഭവിച്ചത്? അവിടെ ശാപാണ് കിട്ടിയത്. അങ്ങനെ രാജാവ് അത് കുറെ കഴിഞ്ഞ് രാജാവ് മരണം സംഭവിച്ച് യമലോകത്തെത്തിയപ്പോ യമദേവൻ പറയാണ്, കുറേ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട് അങ്ങ്, അതുകൊണ്ട് കുറെ പുണ്യങ്ങൾ അനുഭവിക്കാനുണ്ട്, ഒപ്പം തന്നെ ഒരു പാപമുണ്ട്. അപ്പോൾ രാജാവിനോട് ചോദിക്കും ഏതാണ് ആദ്യം അനുഭവിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയും പാപം അനുഭവിക്കാന്ന് പറയും ആദ്യം. അങ്ങനെ രാജാവ് ആ
പാപത്തിന്റെ ഫലമായിട്ട് ദ്വാരകയിലെ ഒരു പൊട്ടക്കിണറ്റിൽ ഒരു വലിയൊരു പല്ലിയായിട്ട് ജനിക്കുകയാണ്. അവിടെ പല്ലിയായിട്ട് വന്ന് ജനിക്കും. അങ്ങനെ ഭഗവാന്റെ മക്കള് സാമ്പനും കൂട്ടുകാരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കിണറ്റിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന പന്ത് ആ കിണറ്റിൽ വീഴും. കിണറ്റിൽ വീണ് അത് എടുക്കാൻ നോക്കുമ്പോൾ അവിടെ വലിയൊരു പല്ലിയെ കണ്ടിട്ട് വലിയൊരു പല്ലിയെ കണ്ടിട്ട് കുട്ടികൾ പേടിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് വന്ന് പറയും. അപ്പോൾ ഭഗവാൻ വന്ന് ആ പന്ത് എടുക്കാൻ നോക്കുമ്പോൾ ഭഗവാന്റെ കൈ സ്പർശിച്ചു കൊണ്ടപ്പോൾ ഈ പല്ലിക്ക് എന്ത് കിട്ടും? മോചനം കിട്ടും, മോക്ഷം കിട്ടും. അപ്പം അത് രാജാവായിട്ട് മാറും. അപ്പം ഭഗവാൻ ചോദിക്കുകയാണ് അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഈ രാജാവ് പറയാണ് അങ്ങേക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല, ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ, പക്ഷെ എന്നാലും തൻ്റെ കഥ പറയാന്ന് പറഞ്ഞിട്ട് രാജാവ് ഭഗവാനോട് ഇത് പറയാണ്. അങ്ങനെ രാജാവിന് മോക്ഷം കിട്ടിയിട്ട് രാജാവ് കാരണം ആ പാപത്തിന്റെ ഫലം അനുഭവിച്ചു കഴിഞ്ഞ് രാജാവ് പോയി. അപ്പൊ നമുക്കിതിന് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ചിന്തിച്ചത് എന്തായിരുന്നു? രാജാവ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കർമ്മങ്ങളെല്ലാം ചെയ്തത്? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നേരെ മറിച്ച് രാജാവ് പോലും അറിയാത്ത ചെയ്ത ഒരു പ്രവൃത്തി, രാജാവ് പോലും അറിയാത്തതാണല്ല, രാജാവ് ചെയ്തതല്ല തെറ്റ്, എന്നിട്ട് പോലും രാജാവിന് അത് എന്തനുഭവിക്കേണ്ടി വന്നു? അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഫലം രാജാവിന് അനുഭവിക്കേണ്ടി വന്നു. അപ്പം അങ്ങനെയാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഭഗവാന് സേവനം ചെയ്യാണ്, ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലോ അത്തരത്തിലുള്ള ഫലങ്ങളുടെ പ്രശ്നം നമുക്കവിടെ വരുന്നില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്ത് തന്നെയാണ്? കർമ്മത്തിന്റെ ഭഗവാന് സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യുക, അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. ജ്ഞേയസ നിത്യസന്യാസി യോ ന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോൾ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളെ നമുക്ക് എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാം. മഹാബാഹുവായ അർജുന, അയാള് ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം അയാൾക്ക് എന്ത് സാധിക്കും? മോക്ഷം അടയാനും സാധിക്കും. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, വെറുക്കുകയും ചെയ്യുന്നില്ല, രണ്ടുമില്ല, ആഗ്രഹമില്ല, വെറുപ്പുമില്ല. അങ്ങനെയുള്ള ആളെ നമുക്ക് എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാം. അയാള് മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞിട്ട്, ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞെന്തില്ല, അയാൾക്ക് പിന്നെ കൺഫ്യൂഷൻ ഇല്ല, ശരി തെറ്റു, സുഖം ദുഃഖം, ലാഭം നഷ്ടം, അങ്ങനത്തെ ഒരു സംഭവം ആർക്കില്ല, പിന്നെ ആ വ്യക്തിക്കില്ല, ഒരെണ്ണത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തി എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനും ആർക്ക് സാധിക്കും? അത്തരത്തിലുള്ള ആ നിത്യസന്യാസിക്ക് സാധിക്കും. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗതഃ യോഗയുക്ത മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പോൾ നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ, അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ നമുക്ക് എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാൻ സാധിക്കില്ല. ഇനിയോ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? അജിരേണ ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾ ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ നമുക്ക് ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി കിട്ടില്ല. ഭക്തിയുടെ സേവനം ചെയ്താൽ എന്താണ് സംഭവിക്കുക? ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഉറപ്പാണെന്ത്? പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതി യഃ ലിപ്യതേന പാപേന പത്മപത്രാമി വാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ആസക്തി ഇല്ലാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട്, നമുക്ക് ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മൾ ഫലം ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ, കർത്തവ്യങ്ങള് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ എന്ത് ബാധിക്കില്ല? ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. എങ്ങനെയാണ് പറയണത്? താമരയിലെ വെള്ളത്തിലിട്ടാലും നനയാത്തതുപോലെ, താമരയിലെ വെള്ളത്തിൽ കിടന്നാലും അതെന്താണ്? അത് എടുത്തു കഴിഞ്ഞാൽ അത് വെള്ളമില്ലാത്ത നനയാത്ത ഇല പോലെ തന്നെ തോന്നും. അതേപോലെ തന്നെയാണ് എന്ത്?
കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ, ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ ദുഷ്കർമ്മ ഫലങ്ങള് ഒരിക്കലും ബാധിക്കുകയില്ല. അപ്പൊ എങ്ങനെയാണോ താമരയിലെ വെള്ളത്തിൽ വന്നാലും നനയാത്തത്, അതേപോലെ തന്നെയായിരിക്കും ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. അപ്പൊ അങ്ങനെയുള്ള ഭക്തൻ എന്ത് സംഭവിക്കും? സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം കിട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു ഭക്തൻ, സ്ഥിരചിത്തനായ ഒരു ഭക്തൻ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ സമ്പൂർണ്ണ സമാധാനം നേടാൻ ആ ഭക്തന് സാധിക്കും. പക്ഷെ നേരെ മറിച്ച് ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുകയും ചെയ്തു. പക്ഷെ ഭഗവാനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവന്റെ അവസ്ഥ എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹിയായിരിക്കും ആ വ്യക്തി, അതുകൊണ്ട് തന്നെ അതിൽ പെട്ട് വലയുകയും ചെയ്യും. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനാണെങ്കിലോ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് സമാധാനം നേടാൻ സാധിക്കും. കാരണം എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്ക് ആ ഫലങ്ങളെ കുറിച്ചുള്ള ആശങ്കയില്ല. അതിന്റെ ഫലം എന്താകുന്നുള്ളത്, നമ്മളൊരു പ്രവൃത്തി ചെയ്തു, അതിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താൽ നമ്മൾ അതിന്റെ ഫലത്തെ കുറിച്ച് നമുക്ക് ആശങ്കയില്ല. അപ്പൊ ഒരിക്കലും നമുക്ക് എന്തുണ്ടാവില്ല? ചിന്ത ഉണ്ടാവില്ല, ടെൻഷൻ ഉണ്ടാവില്ല. നേരെ മറിച്ച് ഫലം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിലോ എന്താകും, അതിന്റെ ഫലം എന്താകും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും, നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് എങ്ങനെയാണ്? ആ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥനാണ് ആരായ ആത്മാവ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ആ ആത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. അപ്പൊ ഇതിനെല്ലാത്തിനും കാരണം ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ കാര്യത്തിനും കാരണം. ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാകുന്നുമില്ല. അപ്പൊ ഇതൊക്കെ കാരണം ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. അതേതൊക്കെയാണത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളാണ് എല്ലാറ്റിനും കാരണമാകുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എങ്ങനെയുള്ളവർക്കാണ് മുന്നേറാൻ സാധിക്കുക? തത്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മൾ മുക്തിമാർഗത്തിൽ മുന്നേറാൻ നമുക്ക് എങ്ങനെ സാധിക്കുക? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. 4 കാര്യങ്ങളാണ്. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള് പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ, ഭഗവാനെ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണമായ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. നമ്മളപ്പോ എന്തൊക്കെ ഉറപ്പിക്കണം? നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങൾ നമ്മൾ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക. അപ്പൊ നമുക്ക് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണമായ ജ്ഞാനം നേടിയിട്ട്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് നമുക്ക് ഭക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നമ്മൾ അതിന് എന്തൊക്കെയാണ്? തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള് പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുക. അപ്പൊ നമുക്ക് എന്ത് മാറും? നമ്മുടെ സംശയങ്ങളെല്ലാം മാറി നമുക്ക് മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നമ്മൾ എങ്ങനെയാണ് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുന്നത്? നമുക്കറിയാം, 3 ഭാവത്തിൽ, ആ പരമസത്യത്തെ 3 ഭാവത്തിലാണ് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഇപ്പോൾ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നവരുണ്ട്, പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നുണ്ട്, സാക്ഷാൽ സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നുണ്ട്. ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നവര് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ, ആ പ്രകാശത്തിലാണ് ലയിക്കുന്നത്. പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നവര് എവിടേക്കാ പോകുക? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകും. പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നവർക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള സാക്ഷാൽ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നവർക്ക് എവിടേക്ക് പോകാം? എവിടേക്കാ പോകാൻ പറ്റുക? ഭഗവാനിലേക്കും. എവിടേക്ക്? ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ പറ്റും അല്ലെ?
എവിടേക്കാ പോകാൻ പറ്റുക? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ പറ്റും. ഭഗവാനിലെ ലയിക്കല്ല ചെയ്യുന്നത്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ സാക്ഷാത്കാരം എവിടെ നോക്കേണ്ടത്? ആരെയാണ്? ഭഗവത് സാക്ഷാത്കാരാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഭഗവത് സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക്. നമ്മൾ വന്നിരുന്ന സ്ഥലത്തേക്ക്, നമ്മൾ എവിടെ നിന്ന് വന്നവരാണ്? ഭഗവാന്റെ അടുത്തുനിന്ന് വന്നവരാ. നമുക്ക് അവിടേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അങ്ങനെ ഉള്ള വ്യക്തികള് എങ്ങനെയാണ് എല്ലാവരെയും കാണുന്നത്? വിദ്യാവിനയ സമ്പന്നെ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോപാകേ ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായിയെയും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിനയാന്വിതരായിട്ടുള്ള വ്യക്തികൾ എങ്ങനെയാണ് പറയുന്നത്? അറിവും വിനയമുള്ള ബ്രാഹ്മണന്, പശുവിന്, ആനയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലന്, നായയെ, എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനം നേടിയ ആ വിനയാന്വിതനായ പണ്ഡിതന് സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? യഥാർത്ഥ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പണ്ഡിതൻ അറിയാം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ് എല്ലാവരിലുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് മനുഷ്യ രൂപം സ്വീകരിച്ചിരിക്കുന്നതെന്നും ആ ജീവാത്മാവിന് ആനയുടെ രൂപം കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നായയുടെ രൂപം കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനായിട്ട് ജന്മം എടുത്തത് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാർക്കറിയാം? ആ പണ്ഡിതൻ അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ആർക്ക് സാധിക്കും? ആ പണ്ഡിതന് സാധിക്കും. നാ പ്രഹൃക്ഷേത്രിയം പ്രാപ്യ നോതി ചേത്പാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണീ സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. ഇവിടെ പറയുന്നു പത്തരത്തില് ഉള്ള വ്യക്തികള്, അതായത് ഭൗതികത്തിന് അതീതനായ വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ വിശിഷ്ട വ്യക്തികൾ, അതല്ലെങ്കിൽ മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികള്, അവരെങ്ങനെയാണ്? ആനന്ദം വരുമ്പോ അവർ അധികം ആനന്ദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതിൽ, അതായത് ദുഃഖം വരുമ്പോ അവർ ദുഃഖിക്കുന്നില്ല. അവരെങ്ങനെയായിരിക്കും? സ്ഥിരബുദ്ധിയോടുകൂടി അല്ലാതെ അസംഭ്രാന്തനായിക്കൊണ്ട് ദൈവശാസ്ത്ര ജ്ഞാനിയായിട്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവരെങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണ് ആ വ്യക്തി. കാരണം ആ വ്യക്തിക്ക് എങ്ങനെ അറിയാം? ഭഗവാൻ ഭഗവത്ഗീതയിൽ 2-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? എങ്ങനെയാണ്? സുഖദുഃഖങ്ങൾ അത് വന്നും പോയിക്കൊണ്ടേയിരിക്കും. ചിലപ്പോ സുഖം വരാം, ചിലപ്പോ ദുഃഖം വരാം. ആർക്കും പെർമനന്റ് സുഖവും ഇല്ല, പെർമനന്റ് ദുഃഖവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള മഹാത്മാക്കള്, അല്ലെങ്കിൽ ഭൗതികത്തിന് അതീതനായ വ്യക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഭഗവാനെ കുറിച്ച് ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അറിയാം ഈ ആഹ്ലാദം എന്ന് പറയുന്നതും, അതായത് ആനന്ദത്തിൽ ആഹ്ലാദിക്കുക, അതായത് നമുക്ക് സന്തോഷം എന്ന് പറയുന്നതും ഈ ദുഃഖം എന്ന് പറയുന്നതും സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്യില്ല? സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടുകൂടി അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്ന വ്യക്തി എങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണ്. ഭൗതികത്തിന് അതീതനാവാന്ന് വെച്ചാൽ എന്താണ്? ആത്മീയത്തിലേക്ക് കടന്നു ആ വ്യക്തി. ഭൗതിക ലോകത്തുനിന്ന് ആത്മീയത്തിലേക്ക് കടന്ന ഭൗതികത്തിന് അതീതനായിട്ട് മാറി. യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിലൊരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികള് ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ അതിലൊരിക്കലും ആര് പങ്കുകൊള്ളില്ല? ബുദ്ധിമാന്മാര് പങ്കുകൊള്ളില്ല. ഏതൊക്കെയാണ് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങള്? ഏതൊക്കെയാണ്? കണ്ണ്, വായു, പഞ്ചേന്ദ്രിയം അല്ലെ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ അതില് ഫസ്റ്റ് അപ്പൊ നമ്മളോട് പറയാണ്, നമ്മൾ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിൽ ആര് പങ്കുകൊള്ളില്ല? ബുദ്ധിമാന്മാര് പങ്കുകൊള്ളില്ല. കാരണം അവർക്ക് എന്തറിയാം? ഇതൊന്നും ശാശ്വതമായിട്ടുള്ളല്ല എന്നുള്ള അവർക്കറിയാം.
അതുകൊണ്ട് അവരതിനൊന്നും അത് പങ്കുകൊള്ളാറില്ല. പിന്നെ ഭൗതികമായ സുഖങ്ങൾക്ക് എന്തുണ്ട്? ആദ്യമുണ്ട്, അവസാനമുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരിക്കലും ബുദ്ധിമാന്മാര് സന്തോഷം കൊള്ളാറുമില്ല. അപ്പൊ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ, ഈ പറഞ്ഞ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ഉണ്ടാകുന്ന അപകടം അല്ലെങ്കിൽ പ്രയാസങ്ങൾ എന്താണെന്നാണ് ഇവിടെ നമുക്കൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ്, കണ്ണ് എന്ന് പറഞ്ഞ ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖം. കണ്ണെന്ന് പറഞ്ഞാല് കണ്ണാകർഷണം, അതായത് കണ്ണിന്റെ ആകർഷണം കൊണ്ട് നമ്മളെ ഈയാമ്പാറ്റ അല്ലെങ്കിൽ മഴപ്പാറ്റ എന്ന് പറയുന്നത്, അത് തീ കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ തീയിന്റെ അടുത്തേക്ക്, വെളിച്ചത്തിന്റെ അടുത്തേക്ക് അത് പാഞ്ഞു പോകും. ആ കണ്ണിന്റെ ആകർഷണം കൊണ്ട് അത് അടുത്തേക്ക് പാഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതെന്താണ്? ആ തീയിൽ വീണിട്ട് കത്തിച്ചാമ്പലായിട്ട് പോകും. ഹരേ കൃഷ്ണ, എന്റെ സൗണ്ട് പ്രോബ്ലം ഉണ്ടോ? ഇല്ല മാതാജി. മാതാജിയുടെ ആവാനാണ് ചാൻസ്, ഒന്ന് നോക്കി നോക്കിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞ, കണ്ണിന്റെ ഇന്ദ്രിയം, കണ്ണെന്ന ഇന്ദ്രിയം കൊണ്ട് അപ്പൊ നമ്മളിങ്ങനെ നല്ല വെളിച്ചം കാണുമ്പോൾ ആ തീ കത്തുന്നിടത്തേക്ക് ആര് പോകും? ഈ ആമ്പാറ്റകൾ പാഞ്ഞു പോകും. അപ്പൊ അവിടെ സംഭവിക്കുക, ആ തീയിൽ വീണ് അത് കത്തിച്ചാമ്പലായിട്ട് പോകും. ആ കണ്ണിന്റെ ആകർഷണം കൊണ്ടാണ് അതിനെന്ത് സംഭവിച്ചത്? അതിനവിടെ അപകടം സംഭവിക്കുന്നത്. പിന്നെ വന്നിട്ട് മാനിന്റെ പ്രത്യേകത എന്താണ്? മാനിന് ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ വേട്ടക്കാരെന്ത് ചെയ്യും? മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓടക്കുഴലിന്റെ നാദം സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ മാൻ അത് കേൾക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെവി കൂർപ്പിച്ച് അതങ്ങനെ നിൽക്കും. ആ സമയത്ത് അതിനാര് പിടിക്കും? വേട്ടക്കാര് പിടിക്കും. അപ്പോൾ ആ നമ്മുടെ ചെവി എന്ന ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം കൊണ്ടാണ് അവിടെ ആർക്ക് അപകടം സംഭവിക്കുന്നത്? മാനിന് അപകടം സംഭവിക്കുന്നത്. മൂന്നാമത്തത് ആന, അതായത് പെണ്ണാനകൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് ആണാനകൾ എന്ത് ചെയ്യും? ഈ പെണ്ണാനകളുടെ ബാക്കിൽ കൂടെ തൊട്ട് ഇങ്ങനെ നടന്നു പോകും, വരിയായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ഈ ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടാണ് ഇവിടെ ആനയ്ക്ക് എന്ത് വരുന്നത്? അപകടം വരുന്നത്. അപ്പൊ ഈ പെണ്ണാനകളുടെ ബാക്കിൽ കൂടെ അതിങ്ങനെ തൊട്ടാണ് ആര് പോകുന്നത്? ആണാനകൾ പോകുന്നത്. അപ്പൊ ഇവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും ഓൾറെഡി പെണ്ണാനകൾക്ക്. എന്നിട്ട് വഴിയിൽ കുഴിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ കുഴി ക്രോസ് ചെയ്ത് കടക്കാൻ ആർക്ക് സാധിക്കും? പെണ്ണാനകൾക്ക് അറിയാം എവിടെയാണ് കുഴി, എങ്ങനെ കടക്കേണ്ടത്. പക്ഷെ ആണാനകൾ എന്ത് ചെയ്യും? അവർ ആ പെണ്ണാനകളുടെ ബാക്കിൽ കൂടെ എങ്ങനെ, ആ ത്വക്കെന്നുള്ള ഇന്ദ്രിയത്തിന്റെ ആസ്വാദനാണ് അവിടെ, അതിലിങ്ങനെ പോയാണ്. അപ്പൊ അവർ ആ കുഴിയിൽ വീഴും, അവരെ പിടിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ എന്ത് സംഭവിക്കുകയാണ് അവിടെ? ഇവർക്ക് അപകടം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് താമര ഗന്ധം നുകരാൻ വേണ്ടിയിട്ട്, മൂക്ക് എന്ന നമ്മളെ ഗന്ധം എന്ന ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം കൊണ്ട്, അതായത് വണ്ടുകൾ എന്ത് ചെയ്യും? താമര വിരിയുമ്പോൾ നല്ല മണമായിരിക്കും. ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട് ഈ വണ്ടുകൾ പറന്ന് വന്നിട്ട് ആ താമരപ്പൂവിലിരിക്കും. താമരപ്പൂവിലിരിക്കുമ്പോൾ താമരയുടെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഉദിക്കുമ്പോൾ അത് വിരിയും, വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ താമര ചുരുങ്ങുകയും ചെയ്യും. ഈ വണ്ട് അതിൽ ഇരുന്നിട്ട് അതെന്ത് ചെയ്യും? താമര ചുരുങ്ങുമ്പോൾ അത് അതിലിരുന്ന് ചത്തുപോകും. അപ്പൊ അവിടെ എന്താണ്? ആ ഗന്ധം നുകരാനായിട്ട് താമരപ്പൂവിൽ വന്നിരിക്കുമ്പോഴാണ് ഇതിന് പറ്റുന്നത്. അപ്പൊ അവിടെ ആസ്വാദനം, നമ്മുടെ മൂക്കിന്റെ ആസ്വാദനം കൊണ്ടാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? അതിന് അപകടം ഉണ്ടാകുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ നാക്ക് എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം കൊണ്ട് ഒരു മത്സ്യത്തിനെ പിടിക്കാനായിട്ട് വേറൊരു മത്സ്യത്തിന് എന്ത് ചെയ്യും? ആ ചൂണ്ടയിലിടും. അപ്പൊ ഇട്ടിട്ട് അത് പിടിക്കാൻ നിൽക്കുമ്പോൾ ആ മത്സ്യത്തെ കഴിക്കാനായിട്ട് വേറൊരു മത്സ്യം വന്ന് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ പിടിക്കാൻ സാധിക്കും. അവിടെ എന്താണ്? നമ്മുടെ നാക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആസ്വാദനം കൊണ്ടാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? അപകടം സംഭവിക്കുക. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മളായ ആസ്വാദനത്തിന്റെ പിന്നാലെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? നമുക്ക് പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളതിന് നമുക്കൊരു എക്സാമ്പിളുകൾ തന്നതാണ്. നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഇങ്ങനെ നമുക്ക് അപകടങ്ങൾ സംഭവിക്കാം. അപ്പോ എങ്ങനെയുള്ളവർക്കാണ് ഇനി ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കാന്ന് പറഞ്ഞവരാണ്. ലഭന്തേ ബ്രഹ്മനിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേരതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവിജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരുമായവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുക? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. അതായത് അവിടെ നമുക്ക് എന്തില്ല? സംശയങ്ങളില്ല. സംശയങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് വരുന്നത്? ദ്വന്ദ്ങ്ങൾ വരുന്നത്. ഇങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ, അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്ന് എപ്പോഴാ വരുന്നത്? സംശയങ്ങൾ ഉണ്ടാവുമ്പോ. സംശയങ്ങൾ ഇല്ലാണ്ടാവുമ്പോ പിന്നെ നമുക്ക് എന്തില്ല? ദ്വന്ദ്ങ്ങളില്ല. പെർഫെക്റ്റ് ആൻസർ ആയി നമുക്ക് അവിടെ, അല്ലെ? പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫലം നമുക്ക് കിട്ടി, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നമുക്ക് മനസ്സിലായി. അപ്പൊ അവിടെ ദ്വന്ദ്ങ്ങളില്ല. പിന്നെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക.
മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കാന്ന് വെച്ചാല് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, സാക്ഷാത്കാരത്തെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാത്ത അതാണ് എന്ത് പറഞ്ഞത്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക. അതായത് തന്നെ ആത്മാവിന്റെ സാക്ഷാത്കാരത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാവർക്കും ക്ഷേമം ഐശ്വര്യം ഉണ്ടാക്കുന്ന കാര്യം എന്താണ്? കൃഷ്ണാവബോധ പ്രവർത്തനം. കൃഷ്ണാവബോധ പ്രവർത്തനത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടാം. അത്തരത്തിലുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നത്. ഒന്ന്, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, സകല ജീവിജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്, സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്ക്, ഇവർക്കൊക്കെ എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുക. ഈ ഭൗതികമായ ലോകത്ത് നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നതിനാണ് നമ്മൾ എന്ന് പറയുന്നത് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത് ആർക്കാണ്? ഈ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്ക്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്ക്, എല്ലാ ജീവാത്മാക്കളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നത്. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? അജിരേണ ആ പരമപദ പ്രാപ്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? കാമക്രോധങ്ങൾ ഒഴിയണം. കാമവും ക്രോധങ്ങളൊക്കെ മാറി അച്ചടക്കത്തോടു കൂടി നമ്മൾ എന്ത് വേണം? പരിപൂർണതയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, അതിനു വേണ്ടിയിട്ട് നമ്മൾ യത്നിക്കുക. നമ്മുടെ പരിപൂർണത എന്ന് പറഞ്ഞത് എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മുടെ മൂലസ്വരൂപമായിട്ടുള്ള നമ്മൾ ആ ഭഗവാനെ സാക്ഷാത്കരിക്കുമ്പോൾ, നമ്മൾ ആ പരമാത്മാവിലേക്ക് നമുക്ക് ആ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുമ്പോൾ, അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മള് പരിപൂർണത കിട്ടാന്ന് പറയുന്നത്. നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കുന്നത്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കാം. അങ്ങനെ യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? അജിരേണ ആ പരമപദ പ്രാപ്തി സുനിശ്ചിതമായിട്ടും സാധിക്കും. പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ഇവിടെ പറയുന്നു, നോട്ടം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നോട്ടത്തിലൂടെയാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെ, ധ്യാനിച്ചുകൊണ്ട്. അതായത് ആമ മുട്ട ഇടും, കരയിൽ പോയിട്ട് ആമ എന്ത് ചെയ്യും? കരയിൽ പോയിട്ട് മുട്ടയിടും. അതിനുശേഷം വെള്ളത്തിൽ ചെന്നിട്ട് എന്ത് ചെയ്യും? ആ മുട്ടയില് മനസ്സൂന്നിക്കൊണ്ട് നിരന്തരം വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നിക്കൊണ്ട് അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? മുട്ട വിരിയുന്നത്. അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ്. ഭഗവാന്റെ ധാമം എവിടെയാണ്? വളരെ ദൂരത്താണ്, ഭൗതിക ലോകത്തിലാണ് ഭക്തൻ. പക്ഷെ എന്നിരുന്നാലും നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ്? ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അതാണ്, അങ്ങനെയാണ് നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കുകയാണ്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായ ലോകത്തിലാണെങ്കിലും അയാൾക്ക് ഒരിക്കലും ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നില്ല. സദാ പരമപുരുഷനില് ഭഗവാനിൽ മുഴുകിയിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെയുള്ളവർ എന്ത് ബാധിക്കില്ല? ഈ പ്രാപഞ്ചിക ക്ലേശങ്ങള്, ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള ക്ലേശങ്ങളും ആ വ്യക്തിയെ ബാധിക്കില്ല. ആ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അനുഭവപ്പെടുന്നില്ല, സദാ ഭഗവാനിൽ മുഴുകിയിരിക്കാനും സാധിക്കും. അങ്ങനെ ഈ പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ, അതാണ് എന്ത്? ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്.
ഭോക്താരാം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോൾ എങ്ങനെയാ പറയുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്. ദേവന്മാരുടെ സർവ്വലോകങ്ങളുടെ അധിപനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ആര്? ഭഗവാൻ. എല്ലാ ദേവന്മാരും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുപോലെ തന്നെ എല്ലാ ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. സർവ്വജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ. പിന്നെ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയുമാര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞ് അവർക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള യാതൊരു ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും തപസ്സുകളുടെ ഭോക്താവും ദേവന്മാരുടെ അധിപനും സർവ്വലോകത്തിന്റെ അധിപനും എല്ലാ ജീവികളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകമായിട്ടാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. ഭഗവാനാണ് പരമാധികാരി. ഭഗവാനാണ് പരമമായ ഭോക്താവ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും എല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണ്. പരമാധികാരി ഭഗവാനാണ്. പരമമായ ഭോക്താവ് ഭഗവാനാണ്. നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും എല്ലാം ആര് തന്നെയാണ്? ഭഗവാനാണ്. ഇതാണ് നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നത്. ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം ഭഗവാനാണ് എല്ലാവരുടെയും അധികാരി. പരമഭോക്താവ് ഭഗവാനാണ്. സുഹൃത്ത് ഭഗവാനാണ്. അഭ്യുതകാംക്ഷി ഭഗവാനാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. नित्याय गौर ब्रह्मानंदे. हरि हरि बोल. हरे कृष्ण. അപ്പൊ നമ്മൾ 5ാമത്തെ അധ്യായം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ അതിൽ ഫസ്റ്റ് തന്നെ അർജുനൻ ചോദിക്കുകയാണ്, ഏതാണ് കർമ്മം ത്യജിക്കുന്ന കർമ്മയോഗമാണോ, അതായത് കർമ്മം ത്യാഗം ചെയ്യുന്നതാണോ കർമ്മയോഗമാണോ, കർമ്മം ത്യജിക്കുന്നതാണോ ഭക്തിപൂർവ്വം ഭഗവാന് കർമ്മം ചെയ്യുന്നതാണോ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തി പുരസ്സരം ഭഗവാന് സേവനം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ വേറെന്താ പറഞ്ഞത്? രണ്ടും മോക്ഷത്തിലേക്കാണ് നയിക്കുന്നതെങ്കിലും ഭക്തിയോടുകൂടി ചെയ്യുന്നതാണെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഒരിക്കലും എന്ത് ചെയ്യല്ല പറയണത്? ഒരു സന്യാസി കർമ്മം ഉപേക്ഷിക്കുന്നവനല്ല. എന്താണ് വേണ്ടത്? രാഗദ്വേഷങ്ങളില്ലാതെ കർമ്മം ചെയ്യാണ് വേണ്ടത്. നമ്മള് കർമ്മം ത്യജിക്കല്ല വേണ്ടത്. നമ്മൾ എന്ത് വേണം? അതിന്റെ ഇഷ്ടാനിഷ്ടങ്ങള്, അതിന്റെ ഫലങ്ങളൊന്നും നോക്കാതെ നമ്മൾ കർമ്മം ചെയ്യാണ് വേണ്ടത്. ഭക്തി ഇല്ലാതെ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? സന്യാസം സന്യാസം ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്ത് വേണം? ഭക്തിയിലൂടെ വേണം നമ്മള് ചെയ്യാനായിട്ട്. ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ കർമ്മം അനുഷ്ഠിക്കേണ്ടതും കൂടി പറയണം. അപ്പൊ കർമ്മത്തിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് താമരയിലെ വെള്ളത്തിൽ വീണാലും നനയാത്ത പോലെ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ, പാപഫലങ്ങളാവാം പുണ്യഫലങ്ങളാവാം, അതൊന്നും ആരെ ബാധിക്കില്ല? ആ ചെയ്യുന്ന വ്യക്തിയെ ബാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? അങ്ങനെ കർമ്മത്തിന്റെ ഫലം ത്യജിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ മനഃശാന്തി ലഭിക്കും, മനസ്സിന് സമാധാനം ഉണ്ടാകും. പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? ഫലത്തിൽ ആസക്തി ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടെ എന്തില്ല? ചിന്തകളില്ല, ടെൻഷൻ ഇല്ല, അല്ലെ? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തില്ല? നമ്മൾ അതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അല്ലെങ്കിലോ ഫലത്തിൽ ആസക്തി ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, അതിന്റെ ഫലം എന്താവും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അല്ലാത്തവർക്ക് എന്തുണ്ടാവില്ല? യാതൊരു ചിന്ത ഉണ്ടാവില്ല, സമാധാനം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, ഈ 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മോക്ഷമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നമ്മുടെ ബുദ്ധി വേണം, വിശ്വാസം വേണം, പിന്നെന്താണ്? മനസ്സ്, പിന്നെ അതുപോലെ തന്നെ തദ്ബുദ്ധയ തദാത്മന തന്നിഷ്ട തത്പരായണ, അല്ലെ? അതായത് ബുദ്ധി, മനസ്സ്, ആശ്രയം, വിശ്വാസം, ഇത് ഭഗവാൻ ഉറപ്പിച്ചാല് നമുക്ക് മോക്ഷമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഭക്തന്മാര്, പണ്ഡിതന്മാരായിട്ടുള്ള മഹാപണ്ഡിതന്മാരാണ് അവരെ പറയുന്നത്. അവർക്ക് എന്താണ്? വിദ്യാവിനയ സമ്പന്ന, അവര് വിനയം വിദ്യ ഉള്ള ബ്രാഹ്മണന്മാരായാലും പിന്നെ
ചണ്ടാലനെ ആയാലും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ, ആനയായാലും നായിയായാലും എല്ലാറ്റിനും എങ്ങനെ കാണും? ഒരേപോലെ കാണാൻ അവർക്ക് സാധിക്കും. കാരണം അവർക്ക് എന്തറിയാം? പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ന മനുഷ്യനായിട്ട് ജന്മം എടുത്തത്. അവരിങ്ങനെ മൃഗങ്ങളായിട്ട് ഇരിക്കുന്നതെന്നറിയാം. മാത്രല്ല എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നാളെ നമ്മൾ ചിലപ്പോൾ ആരായിട്ട് ജന്മം എടുക്കാം? മൃഗങ്ങളായിട്ട് എടുക്കാം. അവര് നാളെ മനുഷ്യരായിട്ട് ജന്മം എടുക്കുന്നുള്ളത് ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് സുഖദുഃഖങ്ങളിൽ ഒന്നും എന്തുണ്ടാവില്ല? യാതൊരുവിധ ആകുലത്തി ചിന്തയുണ്ടാവില്ല. എല്ലാത്തിനും സമഭാവനയോടെ ആയിരിക്കും അവർ കാണുന്നത്. അവർക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനൊരുപോലെ കാണാനായിട്ട് സാധിക്കും. ഭഗവാൻ അർജുനനോട് 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ, എങ്ങനെയാണ്? വേനൽക്കാലവും മഴക്കാലം വരുന്ന പോലെ അല്ല, ശീതോഷ്ണം വരുന്ന പോലെ എന്നാണ് പറഞ്ഞല്ലേ? ശീതോഷ്ണം വരുന്ന പോലെ തന്നെയാണ് എന്ത് വരുന്നത്? സുഖവും ദുഃഖം വരുന്നത്. ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അതുകൊണ്ട് അത് ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ട് അവര് സുഖം വന്നാലും വളരെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാലും ദുഃഖിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കണ്ടു, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനം കൊണ്ട് നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ, കണ്ണുകൊണ്ടുണ്ടാകുന്ന, നമ്മൾ പറഞ്ഞു ഈയാമ്പാറ്റയെ വെച്ച് പറഞ്ഞു അല്ലെ, കണ്ണിന്റെ ആകർഷണം കൊണ്ടുണ്ടാകുന്ന അപകടം, ചെവിയുടെ ആകർഷണം കൊണ്ടുണ്ടാകുന്ന അപകടം, മാനിനെ കണ്ടു. അതുപോലെ തന്നെ തൊക്കിന്റെ ആ സ്പർശന സുഖത്തിന്റെ, ആനയെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഗന്ധത്തിന്റെ, നമ്മള് വണ്ടിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതാണ് പറഞ്ഞത്? മത്സ്യത്തിന് പറഞ്ഞു. എന്താണ്? നാക്ക്, നമ്മളെ നാക്കിന്റെ ആസ്വാദനത്തിന്റെ നമ്മള് മത്സ്യത്തിനെ കണ്ടു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന്റെ പിന്നാലെ പോകുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങളായിട്ടാണ് നമ്മളത് പറഞ്ഞത്. അപ്പൊ അതിൽ ലാസ്റ്റ് എന്നിട്ട് പറഞ്ഞു നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്? എല്ലാറ്റിന്റെയും, അതായത് എന്താണ് പറഞ്ഞത്? ലാസ്റ്റത്തെ ശ്ലോകം എന്താ പറഞ്ഞ? ഭോക്താരാണ് യജ്ഞ തപസ, സർവ്വയജ്ഞങ്ങളുടെയും എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ. നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, എല്ലാ യജ്ഞങ്ങളും നമ്മൾ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് പറഞ്ഞു അല്ലെ? എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാനാണ്. അതുപോലെ തന്നെ പരമാസ്വാദകൻ ഭഗവാനാണ്. എല്ലാവരുടെയും അഭ്യുതകാശി ഭഗവാനാണ്. ദേവന്മാരുടെ അധിപനും ഭഗവാനാണ്. സർവ്വലോകത്തിന്റെ അധിപനും ഭഗവാനാണ്. ഇങ്ങനെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തുണ്ടാവില്ല? ഒരു തരത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള യാതൊരുവിധ ക്ലേശങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഇതാണ് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. ശാന്തി ശ്ലോകം എന്നാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. 5-ാമത്തെ അധ്യായത്തിലെ 29-ാമത്തെ ശ്ലോകം. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിപൂർവ്വം ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെയുള്ളവരാണ് ആര്? യഥാർത്ഥ സന്യാസിയും യഥാർത്ഥത്തിൽ സമാധാനം നേടാൻ സാധിക്കുന്നവനും എന്നാണ്